ഹലോ ഗായ്സ്, വെൽക്കം ബാക്ക്. ഇന്ന് നമ്മൾ സെക്കൻഡ് ഡേ ട്രിപ്പാണ് വെയിൽസില്. അപ്പൊ ഇന്ന് നമ്മൾ സ്റ്റേ ചെയ്യണത് എവിടെയാണ്? ബ്രിക്കൻ ബീക്കൺസ്. അപ്പൊ ഇവിടെ ഇന്നലത്തെ സ്റ്റേ രാത്രി ഇവിടെയാണ് നിന്നത്. അപ്പൊ നമ്മൾ പോകുന്നത് 4 വാട്ടർഫോൾസ് കാണാനാണ്. അപ്പോൾ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം വീഡിയോ. ലെറ്റ്സ് ഗെറ്റ് സ്റ്റാർട്ടഡ്. ഹലോ നമ്മൾ പോവാണ്. ബൈ ബൈ. ഞാൻ അവിടെ വെച്ചിട്ട് എല്ലാ വിശേഷം പറയാട്ടോ. ഗായ്സ്, നമുക്ക് ചേഞ്ച് ഉണ്ട് പ്ലാനില്. നമ്മൾ പോകുന്നത് 4 വാട്ടർഫോൾസിലോട്ടല്ല. നമ്മൾ ഫസ്റ്റ് പോകുന്നത് ബിഗ് പിറ്റിലോട്ടാണ്. ബിഗ് പിറ്റിന്റെ അവിടെ മൈൻസ് ആണ്, പണ്ട് മൈനിങ് ഒക്കെ നടത്തുന്ന സ്ഥലം. അപ്പൊ ഗായ്സ്, നമ്മളിപ്പോൾ നിൽക്കുന്നത് ബിഗ് പിറ്റിലാണ്. ഇവിടെ പണ്ട് മൈനിങ് നടത്തിയ സ്ഥലമാണ്. അപ്പം അത് ഞാൻ ഇന്ന് വീഡിയോയിലൂടെ ഷെയർ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അപ്പം നമുക്ക് കാണാം അവിടെ എന്തൊക്കെയാണ്, എങ്ങനെയാണ് അവിടെ മൈനിങ് നടത്തുന്നത്. അപ്പോൾ മൈനിങ് കാണാൻ നമുക്ക് ഫീസ് ഒന്നും വരുന്നില്ല, ഫ്രീ എൻട്രി ആണ്. പക്ഷേ കാർ പാർക്കിംഗ് ചാർജ് വന്നു 5 പൗണ്ട്. പിന്നെ ഒരുപാട് വിസിറ്റേഴ്സൊക്കെ വന്നിട്ടുണ്ടായിരുന്നു ഞങ്ങൾ വന്ന സമയത്ത്. പിന്നെ ഒരുപാട് സ്കൂളിൽ പഠിക്കുന്ന പിള്ളേരൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. ഫസ്റ്റ് നമ്മൾ വന്നപ്പോൾ അവർ വെയിറ്റിംഗ് ഏരിയയിലോട്ടാണ് കൊണ്ടുപോയത്. അപ്പോൾ അവിടെ വെയിറ്റ് ചെയ്യാൻ പറഞ്ഞു. ഓൾറെഡി അവിടെ കുറേ പേര് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർ കഴിഞ്ഞതിന് ശേഷം മാത്രമാണ് നമ്മളെ കൊണ്ടുവന്നുള്ളൂ. കാരണം ഓരോ സെക്ഷനായിട്ടാണ് അവർ കൊണ്ടുപോയത്. ഒരു ഏകദേശം 30 മിനിറ്റ്സ് നമ്മൾ വെയിറ്റ് ചെയ്യേണ്ടി വന്നു. പിന്നെ അവിടെ ഇൻസ്ട്രക്ഷൻസൊക്കെ എഴുതിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ അവർ മെയിനായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഫോട്ടോസും വീഡിയോസും അലൗഡ് അല്ല എന്നതും. പിന്നെ കയ്യിൽ പേഴ്സ്, വാച്ച്, കാർഡ്സ് ഒക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ അവിടെ ഒരു ലോക്കറിൽ വെക്കാൻ പറയും. അതൊന്നും അലൗഡ് അല്ല. അപ്പോൾ നമുക്ക് ഹെൽമെറ്റും ലൈറ്റൊക്കെ വെച്ചിട്ടാണ് താഴത്ത് വിട്ട് പോകാൻ. പക്ഷെ നമുക്ക് താഴത്ത് വീഡിയോ എടുക്കാൻ അലൗഡ് അല്ല. ഇപ്പോൾ മൈനിങ് ഒക്കെ കണ്ട് ഏകദേശം ഒരു 20 മിനിറ്റ് ഒക്കെ എടുത്തു കേട്ടോ. അവിടെ എല്ലാം ഫുൾ അവർ എക്സ്പ്ലെയിൻ ഒക്കെ ചെയ്തു തന്നു. അങ്ങനെ അതിൻ്റെ അകത്തൊക്കെ കണ്ടതിന് ശേഷം ഞങ്ങൾ പുറത്തിറങ്ങി. എന്നിട്ട് അവിടെ ഒരു ചെറിയ ഷോപ്പ് ഉണ്ടായിരുന്നു, അവിടേക്ക് വന്നു. അവിടെ ഒരുപാട് ഹാൻഡിക്രാഫ്റ്റ്സ് വിൽക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ നോക്കി. അത് കഴിഞ്ഞതിന് ശേഷം ഞങ്ങൾ അവിടുന്ന് പതിയെ ഇറങ്ങി അടുത്ത ഡെസ്റ്റിനേഷനിലോട്ട് പോകാൻ വേണ്ടിയിട്ട്. ഗായ്സ്, നെക്സ്റ്റ് സ്പോട്ട് എന്ന് പറയുന്നത് ഹെൻറി വാട്ടർഫോൾസ് ആണ്. ബിഗ് പിറ്റിന്ന് ഹെൻറി വാട്ടർഫോൾസിലേക്ക് ഏകദേശം 45 മിനിറ്റ്സ് ഡ്രൈവ് ഉണ്ട്. അപ്പോൾ ഞങ്ങൾ അങ്ങോട്ട് പോകുന്ന വഴിയാണ് ഇതൊക്കെ.
ഫൈനലി ഞങ്ങൾ എത്തിയിരിക്കുകയാണ്. അപ്പോൾ ഇവിടുന്ന് ഏകദേശം ഒരു 50 മിനിറ്റ്സ് വാക്കുള്ളൂ കേട്ടോ വാട്ടർഫോൾസിൻ്റെ അടുത്തോട്ട്. അപ്പോൾ അങ്ങോട്ട് പോവുകയാണ്. അപ്പോൾ ഗായ്സ് അടിപൊളി സ്ഥലം, എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. നല്ല എന്താ പറയുക വ്യൂസും, പിന്നെ ആകെ 50 മിനിറ്റ്സേ വാക്കുണ്ടായിരുന്നുള്ളൂ. പക്ഷേ ഒരു രക്ഷയില്ല. ചെറുതായിട്ട് മഴയൊക്കെ ഉണ്ടായിരുന്നു സ്റ്റാർട്ടിങ്ങിൽ തന്നെ, പക്ഷെ ഞങ്ങളതൊന്നും കാര്യമാക്കിയില്ല. ഞങ്ങളത് നടന്നു പോയി. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ ഭയങ്കരമായിട്ട് മഴ പെയ്തു. പിന്നെ നല്ല ഇരുട്ടായിരുന്നു. അതുകൊണ്ട് എനിക്ക് വീഡിയോയിലൊക്കെ ഭയങ്കര ഇരുട്ടായിട്ടാണ് സ്ഥലം കിട്ടിയത്. പക്ഷേ വൺസ് ഇൻ എ ലൈഫിൽ ഇത്രയും ബെസ്റ്റ് എക്സ്പീരിയൻസ് എനിക്ക് വേറെ എവിടെ നിന്നും കിട്ടിയിട്ടില്ല. എല്ലാവർക്കും ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്തിട്ടുള്ളൊരു സ്ഥലം എന്ന് പറയുന്നത് ഇതാണ്. ആ വാട്ടർഫോൾസിൻ്റെ ബാക്കിലോട്ട് അവിടെ ഒരു കേവ് ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അവിടേക്കൊക്കെ പോകാൻ പറ്റി. എന്താ പറയുക, ഒരു രക്ഷയുമില്ല. Reaction good guys. Va va va. Va va va. എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇനി പുതിയ ഡേ 3യുടെ വീഡിയോ ആയിട്ട് വരുന്നവർക്കും എല്ലാവർക്കും ബൈ ബൈ. പിന്നെ ലൈക്കും കമൻറ്റും ഷെയർ ചെയ്യാൻ മറക്കരുത്. അതുവരെക്കും ബൈ.